ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം 16-ാം അധ്യായം 9-ാമത്തെ വചനം. ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം 16-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്: തന്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർദ്ധിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിന്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. ദിനവൃത്താന്തകൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി വർദ്ധിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിന്റെ കണ്ണുകൾ ഭൂമിയിൽ ഉടനീളം പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കർത്താവിന്റെ കണ്ണുകൾ എന്നെയും നിങ്ങളെയും നോക്കി ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. 80-ാം സങ്കീർത്തനം 15-ാമത്തെ വചനം: ദൈവമേ, സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ, ഈ മുന്തിരിവള്ളിയെ അങ്ങയുടെ വലതുകൈ നട്ട ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ. ദൈവമേ, സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണം അങ്ങയുടെ വലതുകൈ നട്ടുവെച്ച ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ സന്നിധിയിൽ വചനം കേൾക്കുവാൻ കാത്തിരിക്കുന്ന നമ്മൾ ശുശ്രൂഷയുടെ ആരംഭത്തിൽ അല്പനേരം കർത്താവിൻ്റെ ശക്തി പ്രകടമാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ആഗ്രഹിച്ചിട്ടും ശക്തി വെളിപ്പെടാത്ത ചില മേഖലകൾ ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ഉണ്ടോ? ഉണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുൻപിലേക്ക് വന്ന കർത്താവിൻ്റെ ദൃഷ്ടി പതിഞ്ഞ ഒരു വ്യക്തിയും വെറും കൈയോടെ തിരിച്ചു പോയിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. സുവിശേഷത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് ശിഷ്യർ കർത്താവിൻ്റെ അടുക്കലേക്ക് വരും. എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണിയില്ലാത്ത ഒരു മനുഷ്യൻ, സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തളർന്നും തകർന്നും കിടക്കുന്ന ഒരു മനുഷ്യൻ, അവൻ ആഗ്രഹമുണ്ടാകുമോ എഴുന്നേൽക്കണമെന്ന്? ഉണ്ടോ? ഉണ്ട്. പക്ഷേ സ്വയം ഒന്നും ചെയ്യാൻ പറ്റാതെ ശരീരം മുഴുവൻ തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യൻ, അവനെ യേശു കണ്ടു, യേശു സുഖപ്പെടുത്തി. മറ്റൊരു വ്യക്തിക്ക് എഴുന്നേറ്റ് നടക്കാം, ചെവിയും കേൾക്കാം, കൈകൾക്കും കാലുകൾക്കും കുഴപ്പമില്ല, എന്നാൽ കണ്ണിന് കാഴ്ചയില്ല. അവന് കാഴ്ചപ്പാടില്ലാത്തൊരവസ്ഥയുണ്ട്. മുമ്പോട്ട് പോകാൻ ഒരു കാഴ്ചപ്പാടില്ലാതെ നിൽക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. എത്ര പ്രാവശ്യം ശ്രമിച്ചിട്ടും മുന്നോട്ടൊരു വഴി കണ്ടെത്താൻ പറ്റാതെ മുന്നോട്ട് ജീവിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. അവരെയും ആ അന്ധനെയും കർത്താവ് കണ്ടു, കാഴ്ച കൊടുത്തു. മറ്റൊരു ബധിരൻ, അവനെ സംബന്ധിച്ചിടത്തോളം തളർവാദമില്ല, കാഴ്ചയ്ക്ക് കുറവില്ല, പക്ഷേ കേൾവിക്ക് കുറവുണ്ട്. കേട്ടറിഞ്ഞ് മുന്നോട്ട് പോകാൻ അവന് പറ്റില്ല. എന്താണ് കൂടെയുള്ളവർ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ചുറ്റുമുള്ള ശബ്ദങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ല. മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെയും ചില മേഖലകളുണ്ട്. ചുറ്റുമുള്ളവരുടെ സ്വരം കേൾക്കാൻ പറ്റാറില്ല. ഒറ്റയ്ക്കൊരു യാത്രയാണ്. വഴി മുന്നോട്ട് നീണ്ടു കിടക്കുമ്പോഴും വഴി തെറ്റിപ്പോയാൽ അതല്ല വഴിയെന്ന് പറഞ്ഞാൽ അത് ഗ്രഹിക്കാൻ പറ്റാത്ത ചില ജീവിതങ്ങളുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ബധിരനും കർത്താവ് കേൾവി ശക്തി കൊടുത്തു. ഇത് മൂന്ന് ജീവിത അവസ്ഥകളാണ് എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ പലപ്പോഴും നട്ടെടുത്ത് തന്നെ നിൽക്കുന്ന, ഉയർന്നു വരാത്ത, തളർന്നു കിടക്കുന്ന ചില അവസ്ഥകളുണ്ടാകും. തളർവാദം പോലെ
കുടുംബത്തിൽ ഉയർച്ചയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ മുന്നോട്ടൊരു പടി കാണാൻ പറ്റാതെ കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടാവാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം കാതുകളിൽ കേൾക്കാൻ പറ്റാതെ വഴിയറിയത്തില്ലാതെ ഒരു ദിശയിൽ ചെന്ന് തങ്ങി നിൽക്കുന്ന അവസ്ഥകളും ചില ജീവിതങ്ങൾക്കുണ്ട്. ഈ ജീവിതങ്ങളിലെല്ലാം ദൈവശക്തി ഇടപെടണം. ബദറിന് ആഗ്രഹമുണ്ട് ചെവി തുറക്കപ്പെടണമെന്നും സ്വരം വ്യക്തമായി കേൾക്കണമെന്നും, അന്ധനാഗ്രഹമുണ്ട് കണ്ണ് കാണണമെന്നും കാഴ്ച തെളിയണമെന്നും ആഗ്രഹമുണ്ട്, തളർന്നു കിടക്കുന്നവൻ ആഗ്രഹമുണ്ട് എഴുന്നേറ്റ് ഓടണമെന്ന്. ഒരു സമരിയാക്കാരി കിണറിന്റെ കരയിൽ പോയിരിക്കുമ്പോൾ പാപത്തിന്റെ സുഖം ആവോളം ആസ്വദിച്ചിട്ടും ദാഹം ശമിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയെയും യേശു കണ്ടു. പ്രിയപ്പെട്ട മക്കളെ, ആത്മജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും പല വിധത്തിൽ തകർന്നും തളന്നുമൊക്കെ കിടക്കുന്നവരാ നമ്മൾ. അങ്ങനെയെങ്കിൽ ഇന്ന് കർത്താവിനോട് പറയണം, ദിനവൃത്താന്ത രണ്ടാമത്തെ പുസ്തകം 16:9 പറഞ്ഞല്ലോ, തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടിപ്പിക്കുവാൻ അവൻ്റെ കണ്ണുകൾ ഭൂമിയിലുടനീളം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ വഴിയില്ലാത്ത വ്യക്തിയാകാം നീ. ഒരുപക്ഷെ വ്യക്തമായി സ്വരം കേൾക്കാൻ പറ്റാതെ എങ്ങോട്ട് പോകണമെന്നറിയില്ലാതിരിക്കുകയാകും. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ അധ്വാനിച്ചിട്ടും ഒരു വീട് പോലും വെക്കാൻ പറ്റാതെ അതേ അവസ്ഥയിൽ തളർന്നിരിക്കുകയാകും നീ. പ്രിയപ്പെട്ട മക്കളെ, ഒത്തിരി ഒത്തിരി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ആത്മാവിൽ വിശുദ്ധി പാലിക്കാൻ പറ്റാത്ത ഒരു സമരിയാക്കാരിയാകാം നമ്മൾ. അങ്ങനെയെങ്കിൽ ഇന്ന് അവൻ്റെ നോട്ടം നമ്മിൽ പതിയണം. രണ്ടു ദിവസം വചനം കേട്ടു, മൂന്നാം ദിവസം വചനം അനുഭവമായി അടയാളമായി തീരണം. പ്രിയപ്പെട്ട മക്കളെ, വചനം കേട്ടപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ചവർക്ക് കുമ്പസാരിച്ചിട്ടുണ്ട്, കുമ്പസാരിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇന്ന് വചനം കേട്ട് അനുതപിച്ച് ജീവിക്കുന്ന ജീവിതങ്ങളിൽ കർത്താവിൻ്റെ ശക്തമായ അടയാളങ്ങൾ നടക്കണം. അടയാളങ്ങൾ നടക്കണമെങ്കിൽ കർത്താവ് നമ്മുടെ ശരീരത്തിൽ ഒരു സ്പർശനം തരണം. വേണോ? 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 വേണം. ഹൃദയത്തിൽ ഒരു സ്പർശനം തരണം. വേണോ? കണ്ണുകൾക്ക് ഒരു സ്പർശനം തരണം. വേണോ? വേണം. അങ്ങനെയെങ്കിൽ ഇനി പറയുന്ന സങ്കീർത്തകന്റെ പ്രാർത്ഥന കൂടി നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അല്പനേരം എഴുന്നേറ്റ് നിന്ന് ദൈവശക്തി എല്ലാ മേഖലകളിലും വ്യാപരിക്കാൻ, പ്രത്യേകിച്ച് ഈശോ പറഞ്ഞതനുസരിച്ച് നമ്മളൊന്ന് വിശുദ്ധ ജലമൊക്കെ തളിച്ച് നമ്മളെ അച്ഛൻ വെഞ്ചിരിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെ തടസ്സങ്ങളും കുറവുകളൊക്കെ മാറും. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അടയാളങ്ങൾ സംഭവിക്കണമെങ്കിൽ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന തകരപ്പാത്രങ്ങൾ മാറി നിന്നാലേ മുകളിൽ നിന്ന് പെയ്യുന്ന മഴ എൻ്റെ ജീവിതത്തിലേക്ക് വരൂ. അപ്പോൾ അതെൻ്റെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ, ആ മഴ പെയ്യപ്പെടണമെങ്കിൽ, മഴയായി കൃപയായി നിറയണമെങ്കിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു വചനം പറയുകയാണ്, സങ്കീർത്തനം 144:5 അഞ്ചാമത്തെ വചനത്തിൽ കർത്താവ് ഇറങ്ങി വരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തകനുണ്ട്. കർത്താവേ, നീ ആകാശം ചായിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരണം. നീ പർവ്വതങ്ങളെ സ്പർശിക്കണം, അവ പുകയണം. ഉയരമുള്ള ഉറപ്പുള്ള പർവ്വതം ദൈവം ഇറങ്ങി വരുമ്പോൾ പുകയുമെന്ന് കണ്ടാണ്. കർത്താവേ, നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഈ പർവ്വതം ഒന്ന് പുകഞ്ഞോട്ടെ, അപ്പ ഞാൻ കാണും ഇവിടെ നിന്റെ സാന്നിധ്യം വെളിപ്പെട്ടിട്ടുണ്ടെന്ന്. അതിനുവേണ്ടി 143 സങ്കീർത്തനത്തിൽ 6 വചനം, ഞാൻ അങ്ങയുടെ നേർക്ക് എൻ്റെ കരങ്ങൾ വിരിക്കുന്നു. അങ്ങയുടെ നേർക്ക് എൻ്റെ കരങ്ങൾ ഞാൻ വിരിക്കുന്നു എന്ന് പറയുമ്പോൾ
ഈ കൈ എന്റെ ശരീരത്തിന്റെ ഭാഗമാണെങ്കിൽ ദൈവസന്നിധിയിൽ കരങ്ങൾ ഞാൻ നീട്ടിപ്പിടിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, കർത്താവേ എന്റെ ശരീരത്തിലേക്ക് നിന്റെ വലിയൊരു ശക്തി ഇന്ന് ഈ രാത്രിയിൽ വെളിപ്പെടുത്തണമേ എന്ന് സങ്കീർത്തകൻ രണ്ടാമത് പ്രാർത്ഥിക്കും. കർത്താവേ, ഉണങ്ങി വരണ്ട് കിടക്കുന്ന നിലം പോലെ എന്റെ ഹൃദയം നിനക്ക് വേണ്ടി ദാഹിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹം വറ്റി വരണ്ട് പോയ ഹൃദയമുണ്ടെങ്കിൽ, ആനന്ദമില്ലാത്ത ഹൃദയമുണ്ടെങ്കിൽ, സങ്കടം മാത്രം നിലനിൽക്കുന്ന ഹൃദയമുണ്ടെങ്കിൽ ഇന്ന് അവരോട് പറയണം, അപ്പാ നിന്റെ സ്നേഹത്തിന് വേണ്ടി, നിന്റെ കരുതലിന് വേണ്ടി, നിന്റെ ശക്തിക്ക് വേണ്ടി, നിന്റെ ധൈര്യത്തിന് വേണ്ടി, നിനക്ക് വേണ്ടി എന്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുകയാണ്.